back to J5 here then. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ് വേഴ്സസ് പോപ്കോൺ ആണ് കേട്ടോ. അപ്പം നേരെ വീഡിയോ. ഇനി നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ചോക്ലേറ്റ് മേടിക്കാൻ വയ്ക്കുക കേട്ടോ. അപ്പം അതിനായിട്ട് ചോക്ലേറ്റിക്ക് ഇത്തിരി പാൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ലേശം ഒഴിച്ച് കൊടുത്താൽ മതി, ഇത്രയും മതിയാവും. അതിനുശേഷം വെള്ളത്തിക്കൊന്ന് ഇറക്കി വെച്ചിട്ട് മെൽറ്റാൻ വയ്ക്കുക. കുറച്ച് നേരം പിടിക്കും ഇത് മെൽറ്റായി വരാൻ കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പോപ്കോൺ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം നേരെ കുക്കറിലേക്ക് ഈ പോപ്കോൺ നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പോപ്കോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഡയറി മിൽക്ക് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റായൊക്കെ വരുന്നുണ്ട്. ഒരു കട്ട മെൽറ്റ് കഴിഞ്ഞ് ഒരു കട്ട. അപ്പം നമ്മുടെ പോപ്കോണൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡയറി മിൽക്കൊക്കെ ഉരുക്കി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ചോക്ലേറ്റിൽ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് പറയാം കേട്ടോ. സൂപ്പർ സാധനം. നിങ്ങളെല്ലാവരും വീട്ടിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. ഭയങ്കര നിങ്ങൾ തിന്നുകൊണ്ടേ ഇരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിർത്താൻ പറ്റുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പോപ്കോൺ വേഴ്സസ് ഡാർക്ക് ചോക്ലേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching my videos.